കർത്താവേ, കഴിഞ്ഞ വർഷം കൊഴിഞ്ഞ ഇല പോലെ ഞങ്ങളുടെ ജീവിത മരത്തിൽ നിന്നും അടർന്നു വീഴുകയാണല്ലോ. കൊഴിഞ്ഞു വീഴുകയാണെങ്കിലും മരച്ചുവട്ടിലെ കരിയില പോലെ കഴിഞ്ഞ വർഷത്തിൻ്റെ ഓർമ്മകളും സന്തോഷങ്ങളും നൊമ്പരങ്ങളും കുറേ കാലം കൂടി ഞങ്ങളുടെ മനസ്സിൻ്റെ ചുവട്ടിൽ ഉണ്ടാകുമെന്നും ഞങ്ങൾക്കറിയാം. ഓർമ്മകളേക്കാൾ ശക്തമായ നന്ദിയോടെ എൻ്റെ ദൈവമേ, ഞാനിതാ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. കൊടുങ്കാറ്റൂതി, വെള്ളപ്പൊക്കമുണ്ടായി, അവയെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ അസ്ഥിവാരത്തിൻ്റെ മേൽ ആഞ്ഞടിച്ചു. എന്നിട്ടും ഇതാ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ടവരും ജീവിച്ചിരിക്കുന്നു. അവിടുത്തെ സ്വർഗീയ കരുണയുടെ യാനപാത്രത്തിൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സുരക്ഷിതമായി സംരക്ഷിച്ച നിൻ്റെ പരിപാലനയോർത്ത് മിഴിനീരോടുകൂടെ ഞാൻ നന്ദി പറയുന്നു. മനസ്സിടിഞ്ഞു പോയപ്പോൾ മനോബലം തന്നും, ഹൃദയമുരുകി വീണപ്പോൾ കൈത്താങ്ങ് നൽകിയും, ആത്മനിരാശയിൽ ആനന്ദ തൈലമേകിയും അവിടുന്ന് എൻ്റെ പ്രാണനെ തണുപ്പിച്ചതിന് ഞാൻ നിൻ്റെ നാമത്തിന് നന്ദി പറയുന്നു. ഈ വർഷം എങ്ങും എത്താതെ പോയ എൻ്റെ പ്രതീക്ഷകളെ പൂക്കൾ പോലെ സന്നിധാനത്തിൽ നിരത്തിവെക്കുന്നു. വിശുദ്ധിയിലും നന്മയിലും മനുഷ്യത്വത്തിലും ഒരു പടി കൂടി വളരുവാനുള്ള എൻ്റെ ശ്രമം എങ്ങുമെത്താതെ നിൽക്കുമ്പോഴും ഞാൻ നിൻ്റെ വാഗ്ദാനത്തിൽ ഒരു കുഞ്ഞിനെപ്പോലെ ആശ്രയിക്കുന്നു. ഞാൻ മൂലം നൊന്തവരെയും നീറിയവരെയും തകർന്നവരെയും അനുഗ്രഹിക്കപ്പെടാനായി അങ്ങയുടെ സന്നിധാനത്തിൽ ഞാൻ നിരത്തിവെക്കുന്നു. പച്ചവെള്ളത്തെ പീയൂഷമാക്കാൻ കഴിവുള്ള നിൻ്റെ അനന്ത സ്നേഹത്തിൻ്റെ കരങ്ങളാൽ അവരെയും നീ അനുഗ്രഹിച്ചുയർത്തണമേ. എന്നെയും ദാരുണമായി വഞ്ചിച്ചവരെയും എൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചവരെയും എൻ്റെ കണ്ണീര് കണ്ട് സന്തോഷിച്ചവരെയും അതേ സ്നേഹത്തോടെ അങ്ങയുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നു. അവരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയായി പരിണമിക്കുമെന്ന പൗലോസിൻ്റെ ബോധ്യം ആത്മാവിൽ ഉറപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ സകല അനുഭവങ്ങളും നന്മകളും സന്തോഷങ്ങളും പരാജയങ്ങളും വിജയങ്ങളും വിശുദ്ധിയുടെ അനുഭവങ്ങളും നിരാശയും അങ്ങയുടെ മഹത്വത്തിനായി അങ്ങയുടെ കരങ്ങളിൽ തന്നെ ഞാൻ സമർപ്പിച്ച് അങ്ങയെ ആരാധിക്കുന്നു. അങ്ങേക്കെന്നും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.